ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളിപ്പുളിയാണ്. ഉള്ളിപ്പുളി ഈ മഴ സമയത്ത് ഏറ്റവും നല്ലതാണ്. മീനൊന്നും ഇല്ലാതിരിക്കുമ്പം ഇതുണ്ടാക്കി ചോറിന് ഇഷ്ടം പോലെ ഊർന്നു. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് സവാളയും ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ സവാളയും കൂടെ. പച്ചമുളക്, ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി, പിഴുപുളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ചട്ടി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിക്കുക. കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില ഇടുക. ഉള്ളി വേഗം വഴരാൻ വേണ്ടി ശകല ഉപ്പിടുക. വഴന്നതിന് ശേഷം ഒരുപാട് ബ്രൗൺ ആകണ്ട. ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, മല്ലിപ്പൊടി, അതുപോലെ പച്ചച്ചവയൊക്കെ മാറിയതിന് ശേഷം പുളി പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വയ്ക്കുക. കറി നന്നായി തിളച്ചു. ഇനി ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇതിനകത്തിടുക. പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. പുളി ഇച്ചിരി മുന്നിൽ നിൽക്കണം.